നമസ്കാരം. സംവിധായകൻ ഒമർ ലുലു ജിഹാദികളുടെയും സുഡാപ്പികളുടെയും കുരുപൊട്ടിക്കും എന്ന് ഉറപ്പിച്ച് കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ് എന്ന് തോന്നുന്നു. അതും കൃത്യം നോമ്പ് കാലത്ത് തന്നെ. അദ്ദേഹം മുൻപൊരു പോസ്റ്റ് ഇട്ടിരുന്നു, ഒരു ഉന്നക്കായ എന്ന ഒരു പലഹാരത്തിൻ്റെ ഫോട്ടോ ഇട്ടിട്ട്. ഇന്ന് ഉച്ചയ്ക്ക് ഇത് മാത്രമേ കിട്ടിയുള്ളൂ. മറ്റ് കടകളിലൊക്കെ പോയപ്പോൾ നോമ്പാതിനാലും അവിടുന്ന് ഭക്ഷണം കിട്ടിയില്ല. പിന്നെ ഒരു സുഹൃത്തോ മറ്റോ കൊടുത്ത ഒരു ഉന്നക്കായയാണ് ഇന്നത്തെ എൻ്റെ ഉച്ച ഊണു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഒരു ഫോട്ടോ ഇട്ടിട്ട് അന്ന് പരമാവധി ജിഹാദികളുടെയും സുഡാപ്പികളുടെയും കൂരു പൊട്ടിച്ചിരുന്നു. അതിനെ തുടർന്ന് മൂന്നും നാലും പോസ്റ്റുകൾ അടുപ്പിച്ചിട്ടു. ഒടുവിൽ ഞാനിനി വിവാദത്തിന് ഇല്ല എന്ന് പറഞ്ഞ് ഇട്ട പോസ്റ്റുകളെല്ലാം ഡിലീറ്റ് ചെയ്തിട്ട് അദ്ദേഹം കണ്ടം വഴിയോ മറ്റോ ഓടിത്തള്ളിയിരുന്നു. എന്നാൽ അതൊരു താൽക്കാലികമായിട്ടുള്ള ഒളിച്ചോടൽ മാത്രമാണ് ഇന്നിതാ പുതിയ പോസ്റ്റിലൂടെ വീണ്ടും വിളംബരം ചെയ്തിരിക്കുന്നു ഒമർ ലുലു. എന്താണ് ആ പുതിയ പോസ്റ്റ് എന്നല്ലേ? ദാ ഇതാണ് ആ പോസ്റ്റ്. കരിമ്പിൻ ജ്യൂസ് ഹെവി കലോറി ഹെവി എനർജി എന്ന ക്യാപ്ഷനിൽ കൊടുത്തിരിക്കുന്നു. കരിമ്പിൻ ജ്യൂസ് ആണെന്ന് തോന്നുന്നു അവർ കുടിക്കുന്നു. ഒമർ ലുലു ഉണ്ട്, ഒപ്പം നിൽക്കുന്ന ആൾ ഒരു കാവിമുണ്ടാണ് കൊടുത്തിരിക്കുന്നത്. കാവിമുണ്ട് പെട്ടെന്ന് തന്നെ വാർത്താ പ്രാധാന്യം നേടിയിരിക്കുകയാണല്ലോ. അതായത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പാലക്കാട് ഒരു എസ് ടി പി ഐക്കാരൻ കൊല്ലപ്പെട്ടിരുന്നു. അയാളുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം എല്ലാം കഴിഞ്ഞ് കൊണ്ടുപോകുന്ന വഴിക്ക് ആശുപത്രി വരാതെ കാവ്യമുണ്ട് എടുത്തുകൊണ്ട് ഒരാൾ നിൽക്കുന്നു, കൊല്ലട അവനെ എന്ന് പറഞ്ഞ് എല്ലാവരും കൂടി ഓടിച്ചെല്ലുന്നു. ആ ആൾ സംഖ്യയാവണമെന്നൊരു നിർബന്ധമില്ല. കമ്മിയാവാം, കൊങ്ങിയാവാം, ഇനി ഏതെങ്കിലും രാഷ്ട്രീയമൊന്നും ഇല്ലാത്ത ആളാവാം, അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾ വരെ കാവ്യമുണ്ട് എടുക്കാറുണ്ട്. പക്ഷേ ആ കാവ്യമുണ്ട് കണ്ടപ്പോൾ തന്നെ കൊല്ലട അവനെ എന്ന് പറഞ്ഞിട്ട് ഓടിച്ചെന്നവരുടെ മാനസികാവസ്ഥ എന്താണ്, അല്ലെങ്കിൽ അവരുടെ ലക്ഷ്യം എന്താണ് എന്ന് അതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അപ്പോൾ അങ്ങനെ കാവ്യമുണ്ട് വലിയ വാർത്താ പ്രാധാന്യം നേടി നിൽക്കുന്ന സമയത്ത് തന്നെയാണ് ഈ ഒമർ ലുലു ഈ ഫോട്ടോ ഇട്ടിരിക്കുന്നത്. അത് നോമ്പ് സമയമാണ്, പട്ടാ പകൽ, ജ്യൂസ് കുടിക്കുന്നു, ഒപ്പം ഒരു കാവി വേഷധാരി. എങ്ങനെ കുരു പൊട്ടാതിരിക്കും ജിഹാദികൾക്കും സുഡാപ്പികൾക്കും? അതിൻ്റെ താഴെ ഒരുത്തൻ്റെ കമൻറ്റ്. ആളുടെ പേര് ഹൈദർ വി പി എന്നാണ്. ആരെ പേടിച്ചിട്ടാണ് ഇടയ്ക്ക് ഞാൻ വിശ്വാസിയാണ് എന്നൊക്കെ പറഞ്ഞു ഡാഷ് വരുന്നത്. ആ വാക്ക് ഞാൻ വായിക്കുന്നില്ല. റമദാൻ മാസം നോമ്പ് നോക്കാതെ ഇരിക്കാൻ തന്നെ ഒരു വിശ്വാസിക്ക് പാടില്ല. പോരാഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്നിട്ട് വിശ്വാസത്തെ കളിയാക്കുന്ന നീ ആരെ കാണിക്കാനാണ് വിശ്വാസി എന്ന് പറയുന്നത്? വിശ്വാസം ഇല്ലേൽ അത് പറയാനുള്ള ഡാഷ് ഉറപ്പെങ്കിലും കാണിക്ക് എന്നാണ് കമൻറ്റ്. അതിന് ഒമർ ലുലു കൊടുത്തിരിക്കുന്ന മറുപടി, നീയാണല്ലോ ഡാഷ് പടച്ചോൻ. ഫഹദ് ഫാസലിൻ്റെ ഒരു സിനിമയിലെ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, നീയാണല്ലോ കോടതി എന്നുള്ള, അതിൻ്റെ വേറൊരു രീതിയാണ് ഒമർ ലുലു കൊടുത്തിരിക്കുന്ന മറുപടി. എന്തായാലും ഇതിനുശേഷം ഈ ഒമർ ലുലുവിൻ്റെ ആ പോസ്റ്റിന് താഴെ ജിഹാദികളുടെയും സുഡാപ്പികളുടെയും കമൻറ്റും തെറിയുടെയും പൂരമാണ്. പക്ഷേ ഒമർക്ക ഇതൊന്നും കണ്ട് ഭയക്കുന്ന ആളല്ല. ഒരുപക്ഷെ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഈ പോസ്റ്റ് ഞാൻ ഡിലീറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പോയേക്കാം. വീണ്ടും ഇതിലും കടുത്ത പ്രയോഗമായിട്ട് ഒമർ ലുലു വരാൻ തന്നെയാണ് സാധ്യത. ആ പോസ്റ്റ് ഇട്ടിരിക്കുന്ന സമയമാണ് നോക്കേണ്ടത്. ഒന്നാമത് നോമ്പാണ്, വിശ്വാസികളായിട്ടുള്ള മുസ്ലിം ഇസ്ലാം വിശ്വാസികളൊന്നും പകൽ നേരങ്ങളിൽ ഒന്നും കഴിക്കില്ല, ഉമിനീര് പോലും ഇറക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് അങ്ങനെ നോമ്പെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒമർ ലുലു ഒരു പോസ്റ്റ് ഇട്ടിട്ട് കരിമ്പിൻ ജ്യൂസ് ഹെവി കലോറി ഹെവി എനർജി എന്ന ക്യാപ്ഷനും കൊടുത്തിരുന്നു. ഒപ്പം ഒരാളും കൂടെ നിൽക്കുന്നുണ്ട്, അയാളാണെങ്കിൽ കാവ്യമുണ്ടാണ് കൊടുത്തിരിക്കുന്നത്. കുരു പൊട്ടാതിരിക്കുമോ, എപ്പോൾ കുരു പൊട്ടിയെന്ന് ചോദിച്ചാൽ പോരെ? അതാണ് അദ്ദേഹത്തിൻ്റെ പോസ്റ്റിന് താഴെ കാണുന്ന കമൻറ്റുകളും മറ്റുമൊക്കെ കാണിക്കുന്നത്. എന്തായാലും ആ സമയം നോക്കി തന്നെ പോസ്റ്റ് എടുക്കുകയും ജിഹാദികളെയും സുഡാപ്പികളെയും വിരളി പിടിപ്പിക്കുകയും കുരു പൊട്ടിക്കുകയൊക്കെ ചെയ്യുന്നത് ഇദ്ദേഹം ഒരു തൊഴിലാക്കി എടുത്തിരിക്കുകയാണെന്ന് തോന്നുന്നു. എന്തരോ എന്തോ. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.